ॐ नमो भगवते वासुदेवाय। സർവത്ര നിറഞ്ഞിരിക്കുന്ന ഭഗവാനെ, നമുക്ക് അറിയാൻ സാധിക്കാത്തത് ഭഗവാന്റെ തന്നെ സൃഷ്ടിയായിട്ടുള്ള സത്വ രജ തമോ ഗുണങ്ങളുടെ ആ ഒരു മായാപ്രകടനത്തിൽ മയങ്ങി അതിന് പുറകിലുള്ള ആ ശക്തിയെ കാണാൻ നമുക്ക് സാധിക്കാതെ വരുന്നു. അപ്പോൾ ഇത് നമ്മുടെ കുഴപ്പമാണോ? നമുക്കെന്തുകൊണ്ടാണ് അങ്ങനെയൊന്ന് തോന്നാത്തത്? അപ്പം അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ ഭഗവാൻ പറയുകയാണ്, ഇത് നിങ്ങളുടെ കുഴപ്പമല്ല, കാരണം ആ മായ അത്രയധികം ശക്തിയുള്ളതാണ്. ശക്തി എന്നാൽ അതിനെ തരണം ചെയ്യാൻ ഒരു സാധാരണ മനുഷ്യന് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ അതിനൊരു വഴി ഉണ്ട് താനും. അതാണ് 14-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ദൈവീ ഹി ഏഷ ഹി ഏഷ ഗുണമയി മമ മായ ദുരത്യയ മാം ഏവ മാമേവ യേ പ്രപദ്യന്തെ മായാം ഏതാം മായാമേതാം തരന്തി തേ. ദൈവി എന്നാൽ ദേവനായിട്ടുള്ള ചൈതന്യ സ്വരൂപനായിട്ടുള്ള ആ പരമാത്മാവിൽ നിന്നും പ്രകടമാകുന്നത്, അതാണ് ദൈവി. അങ്ങനെ പ്രകടമാകുന്ന ഗുണമയി ത്രിഗുണാത്മികയായിട്ടുള്ള ഏഷ ഈ മമമായ എൻ്റെ മായ ദുരത്യയ വളരെയധികം ബുദ്ധിമുട്ടുള്ള, അതായത് തരണം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതാണ്, എളുപ്പം ജയിക്കപ്പെടാവുന്നവളല്ല. എന്നാൽ ഏ ആരൊക്കെയാണോ മാം ഏവ എന്നെ തന്നെ പ്രപദ്യന്തെ ശരണാഗതി അടയുന്നത് തേ അവരൊക്കെ ഏതാം മായാം ഈ മായയെ തരന്തി അവർ ഇതിനെ മറികടക്കുന്നു. ഇപ്പോൾ ത്രിഗുണാത്മികയായ ഈ പരമാത്മാവിൻ്റെ തന്നെ ശക്തിസ്വരൂപിണിയാണ് മായ. ആ ശക്തിസ്വരൂപിണിയായിട്ടുള്ള മായയെ എളുപ്പം ജയിക്കാവുന്നതല്ല തന്നെ. എന്നാൽ ആരാണോ പരമാത്മാവായ ഭഗവാനിൽ തന്നെ പൂർണ്ണമായ ശരണാഗതി അടയുന്നത്, അവർക്ക് ഈ മായയെ കടക്കാൻ സാധ്യമാണ്, കടക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ഇത് ഭഗവാന്റെ ഒരു ലീലയാണ് ഈ ലോകം എന്ന് എല്ലാ പുരാണങ്ങളും പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഭഗവാന് ഒരു കളി ഒരു രസം പലതാവണം എന്ന് തോന്നുമ്പോൾ ഭഗവാൻ പലതാകുന്നു. അങ്ങനെ പലതാകണമെങ്കിൽ ഇവിടെ ഒരു മായയിൽ മാത്രമേ, ആ മായാശക്തിയിൽ മാത്രമേ പലതാവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഭഗവാന്റെ ആ ഒരു അദ്വൈതഭാവം, അതായത് ഒന്ന് എന്നുള്ള ആ ഭാവത്തിൽ സത്വ രജ തമോ ഗുണങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അത് ഒരേ രീതിയിൽ ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ലാതെ അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് അത് വളരെ ശാന്തമായിട്ടിരിക്കുന്നു. എന്നാൽ എന്നിവിടെ ഒരു സൃഷ്ടി നടത്തണം എന്ന് ഭഗവാൻ സങ്കല്പിക്കുന്നുവോ അപ്പോൾ ഈ ഗുണങ്ങളൊക്കെ ക്ഷോഭിക്കുന്നു, അതായത് അവിടെ ഒരു ഏറ്റക്കുറച്ചിലുകൾ വരുന്നു. അങ്ങനെ ഏറ്റക്കുറച്ചിലുകൾ വരുന്ന സമയത്ത് എങ്ങനെയാണോ വേലിയേറ്റം വരുമ്പോൾ തിരമാലകൾ വരുന്നത്, അതുപോലെ ആ തിരമാലകൾ വന്നു പോകുന്നത് പോലെ ഈ മായ ആ മായാശക്തിയിൽ നിന്ന് പല ഭാവങ്ങളായിട്ട് ഒരേ ഒരു ശക്തി തന്നെ, ഒരേ ഒരു ഭഗവാൻ തന്നെ പലതായി തീരുന്നു. പക്ഷേ
അവിടെ മുൻപ് പറഞ്ഞു, അവിടെ അഹങ്കാരം എന്ന ഒരു മറ ഉള്ളതുകൊണ്ട് ആ മറയ്ക്ക് പിന്നിലുള്ള യഥാർത്ഥ ജീവസ്വരൂപമായ ശക്തിയെക്കുറിച്ച് നമ്മൾ അറിയാതെ പോകുന്നു. അങ്ങനെ നമ്മൾ ഓരോരുത്തരും ഞാൻ എന്നത് ഒരു പ്രത്യേക വ്യക്തിയാണെന്ന ഭാവത്തിൽ ഈ ലോകത്തെ നോക്കിക്കാണുന്നു. എന്നാൽ എന്നെങ്കിലും ഒരിക്കൽ ആ ഒരു ഭഗവാന്റെ തന്നെ കൃപ നമ്മളിൽ ഉണരുമ്പോൾ, ഭഗവാൻ പലതും പറഞ്ഞു, അതായത് ഈ ലോകത്തിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് വളരെ സംതൃപ്തിയോടെ ജീവിച്ചാൽ ആ ആഗ്രഹം ഭഗവാനാണ് എന്ന് പറഞ്ഞു. ഭഗവാനിലേക്ക് ചേരാനുള്ള അല്ലെങ്കിൽ ആ ഒരു സ്വധർമ്മം അനുഷ്ഠിക്കാനുള്ള ബലം അതും ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെയൊരു ചിന്ത വരുന്നതെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. പൂർവജന്മ സുകൃതം എന്ന് മാത്രമേ അതിന് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് എപ്പോൾ ഉണരുന്നുവോ നമ്മുടെ ഉള്ളിൽ, ഇതൊന്നും ഒരു ശാശ്വതമല്ല, ഇതിനുള്ളിൽ ഇതിനപ്പുറത്തേക്ക് ഉള്ള ആ ശക്തിയെ അറിയാൻ സാധിക്കണം എന്ന ഒരു ചിന്ത വരുന്ന സമയത്ത്, അങ്ങനെ ആർക്കാണോ ചിന്ത വരുന്നത് അവർ ഭഗവാനിലേക്ക് പതുക്കെ പതുക്കെ അടുക്കുന്നു. അപ്പോൾ ഭഗവാൻ ഒരു സൂര്യ തേജസ്സാണെങ്കിൽ ഈ മായ എന്ന് പറയുന്നത് ഇരുട്ടാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം സൂര്യനിൽ നിന്ന് അകലെയാണോ അപ്പോൾ അവിടെ ഇരുട്ടാകും. എന്നാൽ എത്രത്തോളം സൂര്യനിലേക്ക് നമ്മൾ അടുത്തടുത്ത് വരുമോ അപ്പോൾ ആ ഇരുട്ട് അകലും. ഇതേപോലെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാനിൽ നിന്ന് തന്നെ, ആ പരമാത്മാവിൽ നിന്ന് തന്നെ ഉണ്ടായതാണ് ഈ മായയാകുന്ന അജ്ഞാനം. ആ അജ്ഞാനത്തെയാണ് ഇരുട്ടുകൊണ്ട് നമ്മൾ ഇരുട്ടിനോടാണ് ഉപമിക്കുക. അപ്പോൾ ആ അജ്ഞാനം നീങ്ങാൻ എന്ത് വേണം? നമ്മൾ വെളിച്ചത്തേക്ക് നിൽക്കണം, അത്രയേ ഉള്ളൂ. പറയുമ്പോൾ വളരെ എളുപ്പമാണ്. നമ്മൾ വെളിച്ചത്തിലേക്ക് നടന്നാൽ ഒരു അജ്ഞാനം, ആ ഇരുട്ട് ഇല്ലാതെയാകും, യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഭഗവാനാകുന്ന പ്രകാശത്തിലേക്ക് നമ്മൾ നടന്നടുക്കും തോറും നമ്മളെ ബാധിച്ചിരിക്കുന്ന ആ അജ്ഞാനമാകുന്ന ഇരുട്ടാകുന്ന മായ അത് മറ നീങ്ങും. അതിൻ്റെ ആ മറ നീങ്ങിയിട്ട് നമുക്ക് ആ ഭഗവാനെ ഉള്ളിലങ്ങനെ പ്രകാശിക്കുന്നതായിട്ട് അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ എപ്പോഴാണ് ഇത് അനുഭവിക്കാൻ സാധിക്കുക? മുൻപൊരു ഉദാഹരണം പറഞ്ഞു, നമ്മൾ ഒരു ഇരുട്ടറയിലാണ്, ഒരു തടവറയിലാണെന്ന ബോധം ആദ്യം വേണം. എങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന തോന്നൽ പോലും വരികയുള്ളൂ. അങ്ങനെ വരുന്നവർക്ക് മാത്രമേ ഭഗവാനോട് അടുക്കണമെന്ന് തോന്നുകയുള്ളൂ. അങ്ങനെ അടുക്കുന്നവർക്ക് തീർച്ചയായും ഭഗവാൻ പറയുന്നു, അവരിൽ നിന്ന് ഈ മായയുടെ ആ ഒരു മറ അങ്ങ് നീങ്ങിപ്പോവുക തന്നെ ചെയ്യും, അവർ എന്നിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്ന് ഭഗവാൻ ഉറപ്പ് തരികയാണ്. ദൈവേഹേഷ ഗുണമയേ മമ മായാ ദുരത്യയ മാമേവ യേ പ്രബദ്ധ്യന്തേ മായാമേതാം തരന്തിതേ. അപ്പോൾ ശക്തിമത്തായ ഈ ഒരു മായയെ ജയിക്കാൻ ഭഗവാനിൽ ശരണാഗതി അടഞ്ഞാൽ മതി എന്ന് ഭഗവാൻ പറഞ്ഞു. കേൾക്കുമ്പോൾ എന്തൊരു എളുപ്പമാണ്, ശരണാഗതി അടഞ്ഞാൽ മതിയോ? എങ്കിൽ അത് ആവാമല്ലോ. പക്ഷേ അങ്ങനെ ആവുന്നുണ്ടോ? അങ്ങനെ എത്ര പേർക്കത് സാധിക്കുന്നുണ്ട്? എന്തുകൊണ്ടാണ് എല്ലാവർക്കുമൊന്നും ഇങ്ങനെ ഒരു ചിന്ത പോലും വരാത്തത്? വിശ്വാസികൾ എന്ന് പറയുന്നവർക്ക് പോലും, അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് പോലും ഈശ്വരനെ അറിയണം എന്ന തോന്നൽ എന്തുകൊണ്ട് വരുന്നില്ല? അപ്പൊ അതാണ് 15-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ന മാം ദുഷ്കൃതിനഹ ദുഷ്കൃതിനോ മൂഢ പ്രബദ്ധ്യന്തേ നരാധമ
മായയാ അപഹൃതജ്ഞാന, മായയാപഹൃതജ്ഞാന ആസുരം ഭാവം ആശ്രിത, ഭാവമാശ്രിത. മായയാ, മായ ഇവിടെ പലതുണ്ട് എന്ന് ഭ്രമിപ്പിക്കുന്ന മരുഭൂമിയിലെ മരീചിക പോലെ, അതായത് മരുഭൂമിയിൽ ദൂരെ നിന്ന് നോക്കുമ്പോൾ ജലമുണ്ടെന്ന് തോന്നും, അത് വെറുമൊരു തോന്നലാണെന്ന് ആ നമ്മൾ എവിടെയാണോ ആ ജലം കണ്ടത് അവിടെ എത്തുമ്പോഴേ മനസ്സിലാകുള്ളൂ. ഇതേപോലെ ഈ ലോകത്തിലിങ്ങനെ സുഖം കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചിട്ട് ഓരോന്നിൻ്റെ പുറകെ ചെല്ലും, അത് നമ്മളെ ഇങ്ങനെ ഓടിപ്പിക്കുന്നത് ആ മായയാണ്. അപ്പം ആ മായയാ അപഹൃത ജ്ഞാനാഹ, അപഹൃതം അപഹരിക്കപ്പെട്ടിരിക്കുന്നു. എന്ത്? ഞാൻ ആ ഈശ്വരനാണെന്ന അറിവ് നമ്മളിൽ നിന്നും അപഹരിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് ഞാൻ ഒരു വ്യക്തിയാണെന്ന ബോധത്തെ നമ്മുടെ ഉള്ളിൽ അതങ്ങനെ വിക്ഷേപിക്കുന്നു. അതാണ് അഹങ്കാരം ചെയ്യുന്നത്. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? നമ്മളൊക്കെ, നമ്മളെന്ന് വെച്ചാൽ ആ മായയ്ക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവരെ ഭഗവാൻ വിളിക്കുന്നു ദുഷ്കൃതിനഹ. എന്തുകൊണ്ടെന്നാൽ ഞാൻ എന്ന വ്യക്തിബോധം വന്നു കഴിഞ്ഞാൽ പിന്നെയുള്ള ചിന്ത എന്താണ്? ഞാൻ എനിക്കു വേണ്ടി അധ്വാനിക്കുന്നു, എനിക്കു വേണ്ടി പണം സമ്പാദിക്കുന്നു, എൻ്റേത് എന്ന് പറഞ്ഞ് കുറച്ച് ആളുകളുണ്ട്, അവരെ സംരക്ഷിക്കുന്നു, അവരുടെ ഐശ്വര്യം, അവരുടെ സുഖം, ഇതൊക്കെയാണ് ജീവിതം എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ട് സ്വാർത്ഥമോഹികളായിട്ട് ഈ ലോകത്ത് ജീവിക്കുന്നത് കൊണ്ടാണ് അവരെ ഭഗവാൻ ദുഷ്കൃതികൾ എന്ന് പറയുന്നത്. കാരണം ഇല്ലാത്ത മരീചിക തേടി നടക്കുന്നവരെ പോലെയാണ്, ഇല്ലാത്ത സുഖം, ഈ ലോകമേ ഒരു മായ, ഇല്ലാത്ത ഈ ലോകത്തിലാണ് നമ്മൾ ഈ സുഖം തേടുന്നത്, അതുകൊണ്ടാണ് ദുഷ്കൃതിനഹ, അതിനുവേണ്ടി ചെയ്യുന്നതൊക്കെ വെറും പാഴ്വേലയാണ്. അങ്ങനെ സ്വാർത്ഥലാഭത്തിന് എന്ത് ദുഷ്കർമ്മവും ചെയ്യുക, ദുഷ്കർമ്മം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് സ്വാർത്ഥരായിട്ട് അല്ലെങ്കിൽ അസൂയാലുക്കളായിട്ട് അഹങ്കാരത്തോടെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കർമ്മങ്ങളെയാണ് ദുഷ്കർമ്മങ്ങൾ എന്ന് ഭഗവാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ ഉള്ളിൽ ആസുരം ഭാവം ആശ്രിതാഹ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും അയ്യോ ഞാനൊന്നും അങ്ങനെയല്ല എന്നൊക്കെ തോന്നും. പക്ഷേ ഇവിടെ ആസുരം എന്നൊക്കെ ഉദ്ദേശിക്കുന്നത് ഈശ്വരനെ അറിയണം എന്ന ചിന്ത ആർക്കില്ലയോ അവരെയൊക്കെ ഭഗവാൻ അസുരഗണത്തിലാണ് പെടുത്തുന്നത്. അത് ഭഗവത്ഗീതയിൽ ഇനി ഒരു അധ്യായത്തിൽ വരും. അപ്പോൾ ഈ ലോകത്തുള്ള സുഖം ആസ്വദിക്കുകയാണ് ജീവിത ലക്ഷ്യം എന്ന് ചിന്തിക്കുന്നവരൊക്കെ ഈ ആസുരിക ഗണത്തിൽ പെടും. എന്തുകൊണ്ടെന്നാൽ ഞാനെന്ന വ്യക്തി, അപ്പോൾ എന്തെങ്കിലും ഒരു നേട്ടമുണ്ടാകുമ്പോൾ അവിടെ ഒരു അഹങ്കാരം വരുന്നു, എൻ്റെ കഴിവ്, അപ്പോൾ ഇനിയും എനിക്ക് സാധിക്കും എന്ന ഒരു ചിന്ത വരുന്നു. ഇനി തന്നെക്കാളും ആരെങ്കിലും ആ ഒരു നേട്ടം കൈവരിച്ചാൽ അവരോടൊരു അസൂയ, അവരോടൊരു മത്സരബുദ്ധി, ഇതൊക്കെയാണ് ആസുരം ഭാവം. അപ്പോൾ ഈ ഒരു ചിന്ത ഇല്ലാത്ത ആരാ ഉള്ളത്? അതുകൊണ്ടാണ് ഭഗവാൻ അവരെ വിളിക്കുന്നു. അങ്ങനെ ആസുരികമായ ഭാവത്തെ, ആ ഒരു മാനസികമായ തലത്തെ ആശ്രയിച്ചുകൊണ്ട് മൂഢാഹ, വിഡ്ഢികളായിട്ട്. എന്തുകൊണ്ടാണ് വിഡ്ഢികൾ എന്ന് വിളിക്കുന്നത്? ഇല്ലാത്ത ഈ ലോകത്ത് ഇല്ലാത്ത സുഖത്തിന് പുറകെ പോകുന്നു, അപ്പോൾ പിന്നെ വിഡ്ഢികൾ എന്നല്ലേ വിളിക്കേണ്ടത്? അപ്പോൾ അതാണ് ജീവിത ലക്ഷ്യം എന്നത് ഇവിടെ നിന്ന് എന്തൊക്കെയോ നേടുകയാണെന്ന് ചിന്തിച്ചുകൊണ്ട് അതിനു പുറകെ പരക്കം പായുന്ന നരാധമാഹ. എന്തൊക്കെയാ വിളിക്കുന്നത് ഭഗവാൻ? നരാധമാഹ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭഗവാൻ എന്താണാവോ ഇങ്ങനെയൊക്കെ വിളിക്കുന്നതെന്ന് തോന്നും. പക്ഷേ ഇവിടെ അധമ ജീവിതം നയിക്കുക എന്ന് വെച്ചാൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജീവിതം കിട്ടിയിട്ട് എന്തിനാണ് ഈ മനുഷ്യജീവിതം, അതിൻ്റെ ആ ഒരു പ്രസക്തി എന്താണ്, പ്രാധാന്യം എന്താണ്? ദേവന്മാർ പോലും ആഗ്രഹിക്കുന്നു എന്നാണ് ഈ ഭൂമിയിൽ വന്ന്, പ്രത്യേകിച്ച് ഭാരതത്തിൽ വന്ന് ഒരു മനുഷ്യജന്മം കിട്ടിയാൽ അത് അതിലും വലിയൊരു ശ്രേഷ്ഠത വേറെയില്ല. കാരണം ഈ ഭാരതത്തിൽ വന്ന് ഒരു മനുഷ്യനായി ജനിക്കാൻ സാധിച്ചെങ്കിൽ
ഈശ്വരനായി തീരാൻ. അങ്ങനെ ഒരു ശ്രേഷ്ഠത ഉള്ള മനുഷ്യജന്മം കിട്ടിയിട്ട് ആളുകൾ എന്താ ചെയ്യുന്നത്? മൃഗങ്ങളെ പോലെ തിന്ന് കുടിച്ച് മതിച്ച് അങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ ശ്രേഷ്ഠമായ മനുഷ്യജന്മത്തെ അധപതിപ്പിക്കുന്നവരെ നരാധമന്മാർ എന്നല്ലാതെ വേറെ എന്താ വിളിക്കുക? അങ്ങനെയുള്ളവർ മാം, ഭഗവാൻ പറയുന്നു, എന്നെ ന പ്രബദ്ധ്യന്തെ, അവർ ശരണം പ്രാപിക്കുന്നില്ല. ഇവിടെ മായയാൽ ഭ്രമിപ്പിക്കപ്പെട്ട് പലതുണ്ട് എന്ന് തോന്നുകയും ആ പലതിൽ നിന്ന് തനിക്ക് സുഖം കിട്ടുമെന്നും ഒക്കെ ചിന്തിച്ച് മോഹിതരായിട്ട് സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി എന്ത് കർമ്മവും ചെയ്യുക, അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു ദുഷ്കർമ്മമായി ചെയ്യുന്നു. കാരണം കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം ഇച്ഛിക്കുന്നു, ആ കർമ്മം വാസനയായിട്ട് നമ്മുടെ ഉള്ളിലങ്ങനെ അടിഞ്ഞുകൂടുന്നു. അതുകൊണ്ട് തന്നെ അത് ദുഷ്കർമ്മത്തിൻ്റെ ഒരു ഗണത്തിലേക്ക് പെടുത്തുന്നു. അപ്പോൾ അവിടെ ഓരോ കർമ്മം ചെയ്യുമ്പോഴും ഞാൻ ചെയ്യുന്നു, എൻ്റെ കഴിവ് കൊണ്ട് ചെയ്യുന്നു, അപ്പോൾ അവൻ എന്നേക്കാളും നേടി, ഇനി അവനേക്കാളും നേടണം, ഇങ്ങനെയുള്ള ദമ്പം, ദർപ്പം, ഇത്തരം ആസുരികമായ ഭാവത്തെ മനസ്സിൽ വെച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് അറിയാതെ തികച്ചും മൃഗതുല്യരായിട്ട് ജീവിക്കുന്ന മനുഷ്യ അധമന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അതുകൊണ്ട് അവർക്കൊരിക്കൽ പോലും ഇങ്ങനെ ഒരു സത്യത്തെ അറിയാനുള്ള സാധ്യതയുണ്ട് എന്ന് പോലും തിരിച്ചറിയുന്നില്ല. അപ്പം ഇവിടെ പൊതുവെ നമ്മൾ വിചാരിക്കും മനുഷ്യൻ വളരെ വിവേകബുദ്ധിയുള്ളവനാണ്, മൃഗങ്ങളെക്കാളും പക്ഷിമൃഗാദികളെക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് അവൻ്റെ ജീവിതം എന്നൊക്കെയാണ് നമ്മുടെ വിചാരം. അങ്ങനെയൊക്കെ ആകും എപ്പോൾ ഈശ്വരനെ അറിയാൻ ശ്രമിക്കുമ്പോൾ മാത്രം. അതല്ല എങ്കിൽ സത്യത്തിലൊന്ന് ആലോചിച്ചു നോക്കിയാൽ മൃഗങ്ങളെക്കാളും കഷ്ടമാണ് മനുഷ്യൻ്റെ കാര്യം. കാരണം ഇന്നത്തെ ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതം ഒന്ന് ആലോചിച്ചു നോക്കിയാൽ, ഇന്നൊരു 4 വയസ്സ് മുതൽ തുടങ്ങുന്നു പഠനത്തിൻ്റെ ഒരു സമ്മർദ്ദം, അതൊരു 22 വയസ്സ് വരെ, പിന്നീട് അങ്ങോട്ട് അതിൻ്റെ ഉയർച്ചയിലേക്ക് കൂടുതൽ കൂടുതൽ പഠിക്കുന്നുണ്ടെങ്കിൽ അത്രയും സമ്മർദ്ദം, അത് കഴിഞ്ഞ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് അതിലും വലിയ സമ്മർദ്ദം. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിക്കുന്ന ജോലിക്കാണ് കൂടുതൽ ശമ്പളം, അങ്ങനെയാണ് ഞാൻ പൊതുവെ കണ്ടിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം ടെൻഷൻ അടിക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് ശമ്പളം കൂട്ടിക്കിട്ടും. അപ്പോൾ ഇങ്ങനെയൊരു മനുഷ്യ ജന്മം, അതിൻ്റെ കൂടെ സുഖിക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ നമ്മളായിട്ട് കണ്ടുപിടിക്കുന്നു. എന്നാൽ അതിലൊരു സുഖമുണ്ടോയെന്ന് ചോദിച്ചാൽ സുഖമൊന്നുമില്ല. കാരണം അത് കഴിഞ്ഞാൽ വീണ്ടും പഴയതിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ സുഖിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്, എന്നാൽ പക്ഷിമൃഗാദികളോ? അവർക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർ ഈ പ്രകൃതിയുമായി ഇണങ്ങി പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിൽ നിന്ന് സന്തോഷിച്ച് ആഹ്ലാദിച്ച് എന്നും ആഹ്ലാദമാണ് അവരുടെ ആ ഒരു കളകളാരവം കേട്ടുകൊണ്ടാണ് നമ്മളൊക്കെ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ. എന്നാൽ നമ്മളോ എപ്പോഴും സമ്മർദ്ദത്തിലാണ്. ഈ സമ്മർദ്ദമൊക്കെ ഒഴിഞ്ഞ് ഒന്ന് സ്വസ്ഥമാവാം എന്ന് വിചാരിക്കുന്ന ആ സായന്തനത്തിൽ, ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലാകട്ടെ, ഒറ്റപ്പെടലിൻ്റെ വേദനയും ഏകാന്തത, ജീവിതത്തിന് ലക്ഷ്യമില്ലാത്ത പോലെ ഒരു എന്തിനോ വേണ്ടിയുള്ള ഒരു ജീവിതം. അങ്ങനെ ചുരുക്കത്തിൽ മൃഗങ്ങൾ സന്തോഷിക്കുന്ന അത്ര പോലും സന്തോഷിക്കാതെയാണ് ഓരോ മനുഷ്യനും ഈ ലോകത്തിൽ ജീവിക്കുന്നത്. നമ്മൾ വിചാരിക്കും കുറേ വിദ്യാഭ്യാസം, കുറേ അറിവ് നേടിയാൽ വലിയ ശ്രേഷ്ഠതയാണെന്ന്. എന്തിനാണ് ഈ വിദ്യാഭ്യാസം? ജോലിയെടുക്കാൻ വേണ്ടി. ജോലിയെടുക്കുന്നത് എന്തിനാണ്? അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് നമുക്ക് സുഖിക്കാൻ. എന്നാൽ പക്ഷിമൃഗാദികൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവ ഇതൊന്നുമില്ലാതെ ഈ ലോകത്ത് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. പക്ഷേ മനുഷ്യൻ കഷ്ടപ്പെട്ട് സന്തോഷിക്കാൻ വേണ്ടി ജീവിക്കുന്നു. പക്ഷേ അവന് കിട്ടാത്തതും
അത് തന്നെയാണ്. അതാണ് മരീചിക പോലെ ഒന്ന് കാണുമ്പോൾ വിചാരിക്കും അവിടെയാണ് സന്തോഷം എന്ന്. അതിൻ്റെ പുറകെ കുറേ ഓടി നോക്കും, അവിടെ നിന്ന് എന്തൊക്കെയോ കിട്ടുന്നത് പോലെയൊക്കെ തോന്നും. അപ്പോൾ മരുഭൂമിയിലെ മരീചികയിൽ നിന്ന് ഒരിക്കലും ദാഹം മാറില്ല എന്നതുപോലെ ഈ ലൗകികമായ സുഖഭോഗങ്ങളിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് ശാശ്വതമായ സുഖം കിട്ടില്ല എന്ന് മനസ്സിലാക്കാതെ ഭ്രമിച്ച് ജീവിതത്തിൽ എന്തും ചെയ്യാൻ തയ്യാറായിട്ട്, ഇവിടെ എന്തും ചെയ്യുക എന്നതുകൊണ്ട് നമ്മുടെ സ്വാർത്ഥ കർമ്മങ്ങൾ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വാർത്ഥമായിട്ട് കർമ്മം ചെയ്ത് ഒരു ലക്ഷ്യവുമില്ലാതെ ഇല്ലാത്ത എന്തൊക്കെയോ ലക്ഷ്യത്തിനു വേണ്ടി പോകുന്നത് കൊണ്ടാണ് അവരെ മൂഢന്മാർ എന്ന് വിളിക്കുന്നത്. ഒപ്പം നരാധവന്മാരാകുന്നത് ശ്രേഷ്ഠമായ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ട് മൃഗങ്ങളെക്കാളും കഷ്ടമായിട്ടും അല്ലെങ്കിൽ മൃഗതുല്യമായിട്ട് തിന്നുക കുടിക്കുക രസിക്കുക, ഇതല്ലാതെ മനുഷ്യൻ എന്താ ചെയ്യുന്നത് ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ സുഖിക്കാൻ വേണ്ടിയാണ് ചെറുപ്പം മുതൽ പഠിച്ചു തുടങ്ങുന്നത്. സയൻസും മാത്സും ഇതൊക്കെ പഠിക്കുന്നത് എന്തിനാണ്? ജോലി കിട്ടാൻ. ജോലി കിട്ടിയിട്ട് വേണം സുഖിക്കാൻ. അപ്പോൾ കഷ്ടപ്പെട്ട് സുഖിക്കാൻ വേണ്ടി ഇങ്ങനെ, എന്നിട്ട് ആ അറിവ് നേടിയിട്ട് അവൻ്റെ വിചാരം വലിയ എന്തോ ആയെന്നാണ്. ഈ അറിവ് മുഴുവൻ ജോലി കിട്ടി അതിൽ നിന്നുള്ള സന്തോഷത്തിനാണ്, എന്നാൽ അത് കിട്ടുന്നുമില്ല. അങ്ങനെ മൂഢന്മാരായിട്ട് തങ്ങളുടെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കാതെ അധമന്മാരായിട്ട് അധപ്പതിപ്പിച്ചുകൊണ്ട് ഈ ജീവിതം തള്ളി നീക്കുന്നത് കൊണ്ടാണ് ഭഗവാൻ ഇങ്ങനെയൊക്കെ അവരെ വിളിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഭഗവാൻ എന്നൊരു ശക്തിയിലേക്ക് പോകാൻ സാധിക്കും എന്നോ, അങ്ങനെ ഒരു ലക്ഷ്യം മനുഷ്യജന്മത്തിനുണ്ട് എന്നോ ഒന്നുമറിയാതെ ഇവിടെ ഇങ്ങനെ മൃഗതുല്യരായിട്ട് ജീവിച്ച് മരിക്കുന്നു. അങ്ങനെയുള്ളവർ ഒരിക്കലും എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ മായയിൽ നിന്ന് ഒരു മുക്തി ഒരിക്കലും കിട്ടുന്നുമില്ല. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേ നരാധമ മായയാപഹൃത ജ്ഞാന ആസുരം ഭാവമാശ്രിത. ഇനി ദുഷ്കൃതികൾ എന്ന് പറഞ്ഞു, ഇനി ആരാണ് സുകൃതികൾ? എന്നാൽ ആ സുകൃതികളും നാലു വിധത്തിലുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. അവർ ഈശ്വരനെ ഭജിക്കുന്നവരാണ്. അതാണ് പതിനാറാമത്തെ ശ്ലോകം. ചതുർവിധ ഭജന്തേ മാം ജനാഹ സുകൃതിനഹ അർജുന. സുകൃതിനോ അർജുന ആർത്തഹ ജിജ്ഞാസുഹു അർത്ഥ അർത്ഥി ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച്ച ഭരദർഷഭ. ഹേ ഭരദർഷഭ അർജുന, ഭരതവംശത്തിൽ ജനിച്ച ശ്രേഷ്ഠനായിട്ടുള്ള അർജുന, എന്നെ നാല് വിധത്തിലാണ് ആളുകൾ ഭജിക്കുന്നത്. അതിൽ ആദ്യത്തെ ആൾ, അതായത് ഏറ്റവും താഴെ തട്ടിൽ നിന്ന് ഭഗവാൻ തന്നെ അങ്ങനെ വെക്കുന്നവർ, ആർത്തഹ, തങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൊണ്ട് പീഡ അനുഭവിക്കുമ്പോൾ അതിൽ നിന്നൊരു മുക്തി തരാൻ ഭഗവാന്റെ സഹായം തേടുന്ന, എപ്പോഴും പരാതിയും പരിഭവവും മാത്രം ഭഗവാനോട് പറയുന്ന ആർത്തഭക്തന്മാർ. ഇനി ഇതിൻ്റെ കുറച്ച് മുകളിലായിട്ടുള്ളവർ അർത്ഥാർത്ഥിയാണ്. അതായത് അത്യാവശ്യം ജീവിച്ച് പോകാനുള്ള വഴികളൊക്കെ ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ ജീവിതത്തിനൊരു ഉയർച്ച വേണം എന്നാഗ്രഹിച്ചുകൊണ്ട് തങ്ങളുടെ ആ സുഖഭോഗങ്ങളൊക്കെ ഒന്ന് മെച്ചപ്പെടാൻ വേണ്ടി, അതാണ് അർത്ഥം, കൂടുതൽ ധനം അതുപോലെയുള്ള സുഖ സൗകര്യങ്ങൾ ഇതിനു വേണ്ടി അർത്ഥിക്കുക. അങ്ങനെ അർത്ഥ അർത്ഥി, ഭൗതിക സമ്പത്ത് കൊതിക്കുന്നവൻ, അത് കുറച്ചുകൂടെ മുകളിലുള്ള ഒരു തട്ട്. ഇനി അതിനും മുകളിലുള്ള ഒരു തട്ടാണ് ജിജ്ഞാസുഹു. അതായത് ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചു, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് കുറേ നാൾ ജീവിച്ചിരിക്കുമ്പോൾ ഇതിലൊന്നും ഒരു സുഖമില്ല,
ഇതൊന്നുമല്ല ജീവിതത്തിൻ്റെ സുഖം എന്നൊരു തിരിച്ചറിവ് വന്നിട്ട് ഇതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരു പക്ഷേ അങ്ങനെ ഒരാൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തിട്ട് ഭഗവാൻ അവരുടെ ഉള്ളിൽ ഒരു ഒരു ഈ പറയുന്ന പോലെ ഒരു നിരർത്ഥകത അത് ഉണ്ടാക്കും ഭഗവാൻ. അങ്ങനെ ജിജ്ഞാസുവാകും, അറിയുവാനുള്ള ആഗ്രഹം, ഈശ്വരനെ അറിയുവാനുള്ള ഒരു ആഗ്രഹം വരും. അപ്പോഴാണ് ഈ സത്സംഗങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക, പ്രഭാഷണങ്ങൾ കേൾക്കുക, ഈ ഇത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ വായിച്ച് അറിയണമെന്ന് തോന്നുക. അങ്ങനെയുള്ളവൻ ജിജ്ഞാസു, അവർ ആ ഒരു കുറച്ചുകൂടെ ഉയർന്ന ഒരു പദത്തിൽ ആണ്. ഇനി ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളയാൾ ആ ജ്ഞാനാവസ്ഥയിൽ എത്തിയ ജ്ഞാനീച്ച, ജ്ഞാനിയായിട്ട് ഭഗവാനെ അറിഞ്ഞ ആൾ. ഇങ്ങനെ ചതുർവിധാഹ, നാല് വിധത്തിൽ സുകൃതിനഹ ജനാഹ, സുകൃതികളായിട്ടുള്ള ജനങ്ങൾ മാം ഭജന്തെ, എന്നെ ഭജിക്കുന്നു. അപ്പോൾ ഇവിടെ ദുഷ്കൃതം എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു. ഇനി പറയുന്നത് ആരാണ് സുകൃതികൾ. അപ്പോൾ നാല് വിധത്തിലാണ് സുകൃതികളായിട്ടുള്ള ഭക്തന്മാർ ഉള്ളത്. അതിൽ ആദ്യത്തെ ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്ന ആൾ, അപ്പൊ രോഗാദി പീഡകളെ കൊണ്ട് ഒരിക്കലും ജീവിതത്തിൽ ഒരു ഒരു സ്വസ്ഥത അനുഭവിക്കാതെ വരുന്ന ആളുകൾ ഭഗവാനെ ആശ്രയിക്കുന്നു. അവിടെ ആശ്രയിക്കുന്നത് തങ്ങളുടെ ആ പീഡകളിൽ നിന്നൊരു മോചനത്തിനു വേണ്ടി ആണെന്ന് മാത്രം. എന്നാൽ പോലും അവർ അതിനു വേണ്ടി ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് അവരെയും ഭഗവാൻ സുകൃതികളായിട്ട് തന്നെ കണക്കാക്കുന്നു. ഇനി അടുത്തത്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുറച്ചുകൂടെ കിട്ടിയാൽ തിരക്കേടില്ല, ഇങ്ങനെ ഭൗതിക സമ്പത്ത് ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്നവർ, അതാണ് അർത്ഥാർത്ഥി. ഇനി അടുത്തതാണ് ജിജ്ഞാസു. ഭഗവാനെ അറിയണം, എന്താണ് ആ സത്യത്തെ, സത്യം എന്താണെന്ന് അറിയണം എന്നാഗ്രഹിക്കുന്ന ജിജ്ഞാസു. പിന്നെയുള്ളത് ജ്ഞാനി, അതാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആ ഒരു ശ്രേഷ്ഠ തലത്തിൽ നിൽക്കുന്ന ഭക്തനാണ് ജ്ഞാനി. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ കാര്യം കുറച്ചുകൂടെ വ്യക്തമാകും. എന്തുകൊണ്ടാണ് സുകൃതികൾ എന്ന് പറയുന്നവർക്ക് പോലും ഈ മായയെ തരണം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്? കാരണം ഈ ആദ്യം പറഞ്ഞ രണ്ട് ഗണത്തിലുള്ള ആർത്തഭക്തന്മാരും അർത്ഥാർത്ഥികളും ഭഗവാനെ ഭജിക്കുന്നത് ഭഗവാനെ കിട്ടാനല്ല, ഭഗവാനിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയാണ്. അങ്ങനെ ഭഗവാനിൽ നിന്ന് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അവരും സുകൃതികളാണെങ്കിലും അവർക്കൊരു ശാശ്വതമായ സന്തോഷം കിട്ടുന്നില്ല. കാരണം ഈ മായാലോകത്തിൽ നിന്ന് എന്ത് കിട്ടിയാലും എല്ലാത്തിൽ നിന്നും താൽക്കാലിക സുഖമേ കിട്ടുകയുള്ളൂ. അതിപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയ ഭൗതിക സമ്പത്തിൽ നിന്നായാലും, ഇനി ഒരു പക്ഷേ രോഗാദി പീഡകളൊന്നുമില്ലാതെ ജീവിച്ചു പോകുമ്പോൾ പോലും വിയോഗം, വിരഹം ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, അത് ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇപ്പൊ ഇതൊന്നും ഇല്ലാതാക്കാൻ ഭഗവാനെ കൊണ്ട് സാധ്യമല്ല. അപ്പൊ ആ ഒരു തിരിച്ചറിവ് വന്നു കഴിഞ്ഞാണ് ഒരാൾ ജിജ്ഞാസുവാകുന്നത്. അതായത് എല്ലാം നേടി എന്നിട്ടും എന്തോ ഒരു സുഖക്കുറവ്, ഒരുപാട് ധനം അനുഭവിച്ച് സുഖം അനുഭവിച്ച് പോയാലും എന്തോ ഒരു സുഖക്കുറവ്, മനസ്സിനൊരു പൂർണ്ണ തൃപ്തി കിട്ടുന്നില്ല. അങ്ങനെയുള്ള ആളാണ് ജിജ്ഞാസുവായിട്ട് മാറുക. ആ ജിജ്ഞാസു ഒരു ജ്ഞാനിയായി മാറുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങൾ ഭഗവാൻ പല അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ധ്യാനയോഗവും ഒക്കെ നമ്മൾ കണ്ടതാണ് ഒരു ജിജ്ഞാസു എങ്ങനെയാണ് ജ്ഞാനിയായി മാറുന്നത്. എന്നാൽ പോലും തങ്ങളുടെ ഭൗതിക സമ്പത്തിനായാൽ പോലും ഭഗവാനെ ആശ്രയിക്കുന്നയാളും സുകൃതിയാണ്. തങ്ങളുടെ രോഗാദി പീഡകളൊക്കെ ഇല്ലാതാക്കി തരയണമേ എന്ന് പ്രാർത്ഥിക്കുന്നവനും സുകൃതി തന്നെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. ചതുർവിധാ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന, ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരദർഷഭ.
ഓം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.